ഹലോ കൂട്ടുകാരെ, ഹോട്ട് വീൽസ് ഭ്രാന്തൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പതിവ് പോലെ നമുക്ക് കുറച്ച് ഹോട്ട് വീൽസ് വണ്ടികൾ പരിചയപ്പെടാം. ആദ്യമായി 49 ഫോർഡ് F1. ഫോർഡിൻ്റെ പണ്ടത്തെ ട്രക്കാന്ന് തോന്നുന്നത്. റോഡ് സ്കോട്ട് സീരീസിലെ 5ാമത്തെ വണ്ടി. ഞാൻ ഇതെടുക്കാൻ മെയിൻ കാര്യം ഇതിൻ്റെ കളറാണ്. നല്ല അടിപൊളി കളറാണ്. ഒരു ഡബിൾ ഷെയ്ഡ് ഉണ്ട്. ചില ആംഗിളിലൊരു പേർപ്പിൾ കളറാണിത്. എന്തെങ്കിലും തുറന്നു നോക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു രക്ഷയില്ല. കളറ് ഒരു സിമിലർ കളറായിരുന്നു ഈ മെക്ലാരൻ P1-ലും. പക്ഷെ വ്യത്യാസമുണ്ട്. ഇതിൻ്റെയാണ് ഒന്നും കൂടെ ഡബിൾ ഷെയ്ഡ് പോലെ തോന്നണേ. ലുക്കൊക്കെ ചാത്തനാണ്. ഇവിടെ ഫോർഡ് എന്ന് പറഞ്ഞ ലോഗോ കൊടുത്തിട്ടുണ്ട്. നല്ല ഡീറ്റെയിൽ ആണ്. ഏതായാലും സ്റ്റേജിൽ വെച്ച് നോക്കാം. 49 ഫോർഡ് F1 ഫ്രണ്ടിൽ നിന്ന് കാണാൻ കോമഡി ലുക്കാണ്. നമ്മുടെ അപ്പാപ്പന്മാരുടെ ഒക്കെ ഒരു മുഖച്ചായയാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ കയ്യിലുള്ള ഹോട്ട് വീൽസ് കളക്ഷനിലെ കാർന്നൊരു ഈ വണ്ടിയായിരിക്കും. ഏതായാലും ഈ കളർ തന്നെയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ബാക്കിൽ ഫോർഡ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എംബ്ലം ഒക്കെ ഉണ്ട്. ഓക്കെ, അടുത്തതായി ലാരിവുഡ് സീരീസിലെ വണ്ടിയാണ്. പേർപ്പിൾ പാഷൻ എന്നാണ് വണ്ടിയുടെ പേര്. നല്ലൊരു ഈവിൾ ലുക്കാണ്. നമ്മളിതിനു മുമ്പ് ലാരിവുഡ് സീരീസിലെ വേറെ വണ്ടികൾ കണ്ടായിരുന്നു. ഇത് അതിലെയാണ്. അതുപോലെ തന്നെ ഈ സ്പീഡ് ബോട്ട് പോലെ ഇരിക്കുന്ന വണ്ടിയും. ഇത് മൂന്നും ലാരിവുഡ് സീരീസിലാണ്. പുള്ളി ഹോട്ട് വീൽസിൻ്റെ പണ്ട് മുതലുള്ളൊരു ഡിസൈനറാണ്. അപ്പോൾ പുള്ളിയുടെ 50th ആനിവേഴ്സറി പ്രമാണിച്ച് ഇറക്കിയ വണ്ടികളാണ് ഇതൊക്കെ. ഓക്കെ, നമുക്കപ്പോൾ പിന്നെ തുറന്നു നോക്കാം. ഇവിടെ ശവപ്പെട്ടി വണ്ടി പോലെയുണ്ട്. ഫ്രണ്ടിൽ നിന്ന് കണ്ടാലും ഭയാനകമാണ്. ബാക്കിലത്തെ വീൽസ് ബോഡിയുടെ അകത്താണ്. ഇതില് ഗോൾഡ് വീൽസും ഗോൾഡാണ്. പിന്നെ സ്റ്റേജിൽ നിന്ന് വെച്ച് നോക്കാം. പേർപ്പിൾ പാഷൻ പേരില് പേർപ്പിൾ ഉണ്ടെങ്കിലും വണ്ടിയുടെ കളറ് മാറ്റ് ബ്ലാക്ക് ആണ്. അതുപോലെ തന്നെ എനിക്കിതിൻ്റെ ഗോൾഡ് കളറിലെ വീൽസും എനിക്ക് ഇഷ്ടപ്പെട്ടു. ബാക്കിലത്തെ വീൽസ് ബോഡിയുടെ അകത്താണ്. ഇതിനു മുമ്പ് നമ്മൾ ഹഡ്സൺ ഹോർനെറ്റിലും ഇതുപോലത്തെ വീൽസ് കണ്ടായിരുന്നു ബാക്കിൽ. എൻ്റെ കളക്ഷനിലെ കാർന്നവരെ നമ്മൾ പരിചയപ്പെട്ടു. ഫോർഡ് F1. എനിക്ക് തോന്നുന്നു ഇതായിരിക്കും എൻ്റെ കളക്ഷനിലെ ചെകുത്താൻ. ഫ്രണ്ടിൽ നിന്ന് കാണാൻ കറക്റ്റ് ചെകുത്താൻ്റെ ലുക്കാണ്. പക്ഷെ ആ ഗോൾഡ് കളറിലെ ഗ്രില്ല് നല്ലതാണ്. ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്. ഓക്കെ, അടുത്തത് ഓൾഡ്സ് 442. ഇതെനിക്ക് കുറേ നാൾ മുമ്പ് കിട്ടിയ കാസ്റ്റിംഗ് ആണ്. പക്ഷെ ഞാൻ ഇത് അൺബോക്സ് ചെയ്തില്ല. എൻ്റെ കളക്ഷനിൽ വെച്ചേക്കുമായിരുന്നു. കാര്യം ഇതിൽ ഭയങ്കര വലിയ ടയേഴ്സാണ്. ഇത്രയും വലിയ ടയേഴ്സ് നമ്മൾ സാധാരണ ഹോട്ട് വീൽസിൽ കാണാറില്ല. അത് റെയർ ആയത് കാരണം ഞാൻ കളക്ഷനിൽ വെച്ചേക്കുമായിരുന്നു. ഇതിപ്പോൾ ഒരു മസിൽ കാർ മോൺസ്റ്റർ ട്രക്ക് എന്ന് പറയാം. അൺബോക്സ് ചെയ്യാൻ കൊതിയായിട്ട് വയ്യ. നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. അടിപൊളിയാണ്. വേറെ വണ്ടികളുടെയൊക്കെ സൈസ് കമ്പയർ ചെയ്യാനാണെങ്കിൽ നല്ല വലിയ ടയറാണ്. സ്റ്റേജിൽ വെച്ച് നോക്കാം. സ്റ്റേജിൽ വെച്ച് അടിപൊളിയായിരിക്കും. ഈ വീൽസാണ്. എൻ്റെ വീലി ചെയർ എന്ന് പറഞ്ഞൊരു കാസ്റ്റിംഗ് ഉണ്ടായിരുന്നു. അതിലും ഈ വീൽസാണ്. ചുറ്റും നല്ല ഗ്രാഫിക്സ് ഒക്കെ ഉണ്ട്. 442 എന്നൊക്കെ എഴുതിയിട്ട്. ഓക്കെ, ഓൾഡ്സ് 442 പ്രതീക്ഷിച്ച പോലെ തന്നെ സ്റ്റേജിൽ വെച്ചപ്പോൾ വണ്ടി ജാട ലുക്കായി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഹോട്ട് വീൽസിൻ്റെ ഇങ്ങനെ ഇത്രയും വലിയ ടയർ വെച്ചിട്ട് കാസ്റ്റിംഗ് ഇനി കിട്ടുമോ എനിക്ക് സംശയമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് സൂക്ഷിച്ചു വയ്ക്കും. പിന്നെ വണ്ടിയുടെ ചുറ്റിനുള്ള സ്റ്റിക്കറിങ്ങും ഗ്രാഫിക്സും ഒക്കെ ഈ വണ്ടിയുടെ പേഴ്സണാലിറ്റി ആയിട്ട് നല്ല മാച്ചിങ് ആണ്.
അടിപൊളി. ഓക്കെ, അടുത്തതും എൻ്റെ കളക്ഷനിൽ ഉണ്ടായിരുന്ന വണ്ടിയാണ്. ഇത് പോർഷെ 917 LH. ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പോർഷെ ലേമാൻസ് എന്ന് പറഞ്ഞൊരു റേസ് ഉണ്ട്. 24 hour റേസാണത്. അതിൽ 1970-ലും 1971-ലും പോർഷെ കപ്പടിച്ചത് ഈ വണ്ടി വെച്ചിട്ടാണ്. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ഈ വണ്ടിക്ക്. കാരണം കളക്ഷനിൽ ഇരുന്നോട്ടെ എന്ന് ഓർത്ത് വെച്ചേക്കുമായിരുന്നു. നമുക്കിപ്പോൾ അൺബോക്സ് ചെയ്ത് നോക്കാം. നല്ല ജെറ്റ് പോലെയാണ്. നല്ല എയറോഡൈനാമിക്സ് ആയിരുന്നു ഇതിലെ ഏറ്റവും വലിയ. ഈ എയറോഡൈനാമിക്സ് വെച്ചിട്ടാണ് ഈ വണ്ടി ജയിച്ചത് ഈ റേസ്. മേളിൽ നല്ല ഡീറ്റെയിൽസ് ഉണ്ട്. കോക്പിറ്റ് പോലെയാണ്. ബാക്കിൽ നിന്ന് കണ്ട ശരിക്കും ഒരു പ്ലെയിൻ പോലെ തന്നെയാണ്. ഓക്കെ, നമുക്കിപ്പോൾ സ്റ്റേജിലും കൂടെ ഒന്ന് പെട്ടെന്ന് വെച്ച് നോക്കാം. പോർഷെ 917 LH. ഈ വണ്ടിയിൽ ഗൾഫിൻ്റെ സ്റ്റിക്കറിംഗ് ആണ് കൊടുത്തേക്കണത്. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല. ഇതുപോലെ തന്നെയായിരുന്നു പോലീസിൻ്റെ സ്റ്റിക്കറിംഗ് ഉള്ള വണ്ടികൾ. നമ്മൾ BMW M5-ഉം നിസാൻ 300 ZX അതൊക്കെ കണ്ടായിരുന്നു പോലീസിൻ്റെ സ്റ്റിക്കറിംഗ് ആയിട്ട്. അതുപോലത്തെ ഒരു സീരീസാണ് ഇത്. ഈ സ്റ്റിക്കറിംഗ് ഉള്ള വേറെ വണ്ടികളൊക്കെ ഉണ്ട്. അതും ഇനി കളക്ട് ചെയ്ത് തുടങ്ങണം. കാസ്റ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എയറോഡൈനാമിക്സ് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ല ഷേപ്പാണ്. ഓക്കെ, ഹെഡ്ലൈറ്റൊക്കെ നല്ല ഡീറ്റെയിൽസ് ഉണ്ട്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ഹോട്ട് വീൽസ് ഭ്രാന്തൻ, അതും ഫോളോ ചെയ്യുക. ഓക്കെ, താങ്ക് യു ഗൈസ്.